അതാ മറ കാല് ചെരുപ്പൊക്കെ തിന്നൂത്. കുണു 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 കുണു. ഇവന്മാരെ ആരാന്നറിയാവോ ഇവന്മാര്? അയ്യോ അയ്യോ അയ്യേ, ഇത് കാല് തിന്നികളാ, കാല് തിന്നിക്കൽ. എന്നെ കണ്ട സന്തോഷം, പൂച്ചയെ കണ്ട സന്തോഷം. ഹായ് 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 ഹായ്. ഇവന്മാരെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എനിക്കിവിടെ കൂട്ടുകാരുമില്ല, ആരുമില്ല. ഡാഡിയുണ്ട്, ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് ഇവന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. ഇവന്മാരെ ഓടി വരും എന്നെ കാണുമ്പോൾ. പിന്നെ ബിസ്ക്കറ്റ് കൊടുക്കും, മുട്ടായി കൊടുക്കും, റൊട്ടി കൊടുക്കും. എപ്പോഴും ഇവന്മാർക്ക് തിന്നണം. നോക്കുന്നുണ്ടോ വീഡിയോ? ചങ്കട് ചങ്കട് ചിങ്കടി ചിങ്കട് ചുങ്കുടി ചുങ്കുടു ചുങ്കുടു. അവിടെ എന്തോ അനങ്ങി, അതിനെയാണ് ആ പൂച്ച അങ്ങനെ നോക്കിയിരിക്കുന്നത്. ഇവന്മാരിപ്പോൾ ഭയങ്കര സ്നേഹമായിട്ടിരിക്കുകയാണ്. അവർക്ക് ഭയങ്കര തീറ്റ. ആക്രാന്തം പിടിക്കരുത്. പൂച്ച തിന്നാത്തണ്ട, പൂച്ചയ്ക്ക് ഇഷ്ടമാണ്. അവന്മാരേക്ക് കൊടുത്തോട്ടെ എന്ന് വിചാരിക്കും പൂച്ച. പാത്രം എടുക്കാനേ വെളിയിലോട്ടിറങ്ങാൻ സമ്മതിക്കത്തില്ലത്. അതെന്നെ എടുത്തിട്ട് റെഡിയാക്കും. അങ്ങനെ ഇന്നത്തെ ദിവസവും ശുഭമായി പര്യവസാനിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അവിടെ ഒരുമിച്ചിരിക്കട അവിടെ.